ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെടിയിടാൻ പോവാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇന്ന് ശനിയാഴ്ചയാണ്, June 5, ലോക പരിസ്ഥിതി ദിനം അല്ലെങ്കിൽ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ എന്നാണ് പറയുന്നത്. ഇന്നാണ് ആ എൻവയോൺമെൻറ്റ് ഡേ. അപ്പോൾ ഇന്ന് നമ്മൾ എൻവയോൺമെൻറ്റ് ഡേ ആയിട്ട് കുറച്ച് ചെടികൾ നടാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ചെടികൾ പറഞ്ഞ ഈ ചെടികളാണ് നമ്മൾ ഇന്ന് നടാൻ പോണത്. അപ്പൊ ഗൈസ്, ഇതാണ് കപ്പളം. ആ അതോ അന്നാ തന്നെയാ പോയോ? അയ്യോ നോക്കണ്ടേ, അവിടെ ചാമ്പാട് അന്നാ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ ആദ്യമായിട്ട് നടാൻ പോണെ. ആദ്യത്തെ നടല മോൾട്ടി നട്ടോളും, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് നടാം. നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പൊ അമ്മ അവിടെ കുഴി എടുത്തോണ്ടിരിക്കാണ്. മോളൂട്ടി, കമോൺ ഗൈസ്. ഗൈസ്, ആദ്യമായിട്ട് നമ്മൾ നടാൻ പോണത് കപ്പളത്തിൻ്റെ തൈയാണ്. അത് കഴിഞ്ഞ് മുളക് നടും. അപ്പം മുളക് എന്ന് പറയുമ്പോൾ കാന്താരിയാണ് കൊണ നടണത്. അപ്പം അതൊക്കെ നടും. മോളൂട്ടി വാ നട. അത് രണ്ടും ഒരുമിച്ചാക്കണേ. റെഡ് ലേഡി, നല്ല ചുമന്ന് തുടിച്ചിരിക്കുന്ന കപ്പളമാണ് ഈ സാധനം. റെഡ് ലേഡി എന്നാണ്. ഗൈസ്, ആദ്യമായിട്ട് നമ്മൾ നടാൻ പോണത് കപ്പളത്തിന്റെ തൈയാണ്. അത് കഴിഞ്ഞ് മുളക് നടും. അപ്പം മുളക് എന്ന് പറയുമ്പോൾ കാന്താരിയാണ് കൊണ നടണത്. അപ്പം അതൊക്കെ നടും. മുളട്ടി വാ നട. അത് രണ്ടും ഒരുമിച്ചാക്കണേ. റെഡ് ലേഡി, നല്ല ചുമന്ന് തുടിച്ചിരിക്കുന്ന കപ്പളമാണ് ഈ സാധനം. റെഡ് ലേഡി എന്നാണ്. വീഡിയോ എടുക്കണ്ടേ? ഫോട്ടോ എടുത്തോന്നേ. ആ അത് ബാക്കിയുള്ള ഇട്ടോളാം. ഗൈസ്, ഇത് കാന്താരി മുളക് അത് നടു. ഉറപ്പിച്ചോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഇട്ടെങ്കിൽ കപ്പങ്ങ പഴവും കിട്ടും, കപ്പളവും കിട്ടും. മോൾട്ടി അടുത്ത കാന്താരി അവിടെ നടാണ്. കപ്പളങ്ങൾക്ക് ബലമില്ലാന്ന് തോന്നണം. അമ്മ നിന്നുള്ളത്. ആ അവിടെ ഇക്ക ഒളിട്ട് അടങ്ങിക്ക, അത് ഒടിക്കല്ലേ. ഗൈസ്, ഇവിടെ ഇഞ്ചിയും കൂർക്കയല്ലേ മാറ്റണേ. ഇവിടെ ഇഞ്ചിയും കൂർക്ക ഇട്ടുണ്ട്. കൂർക്ക അവിടെ മുളച്ചിരിക്കുന്നു, ഇവിടെ ഇഞ്ചിയും മുളച്ചിരിക്കുന്നു കേട്ടോ. ഇവിടെ അതെ കാന്താരി, ഒരു കാന്താരി, രണ്ട് കാന്താരി, മറ്റൊരു കപ്പളം എന്തി. അത് എടുത്തി, അത് വിട്. ഇച്ചല്ലേ അമ്മനോട് ഇച്ചല്ലേ. ഉള്ളൊക്കെ ചെത്തി കൊടുത്ത് എടുക്കണം. അങ്ങനെ അവിടെ നിട്ട് നോക്കി, ഇനി ഇവിടെ നടാം. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ രണ്ട് കപ്പളം നട്ടു,
പിന്നെ ഒരു രണ്ട് കാന്താരി നട്ടിരിക്കണ ചാമ്പത്തൈ അങ്ങോട്ടെ എന്തോ ചെമ്പരത്തി തൈയാണ് കുഴിയിട്ട് പൊച്ചി പിടിക്കണ്ട പറ്റാത്ത സോം ചെയ്ത് പിടിച്ചേക്കാണ് ചെമ്പരത്തിയാണ് നടന്നേ വേറെ കുഴിയിട്ടില്ലല്ലോ ഇവിടെ വേപ്പാണ് അമ്മയാണ് നടാൻ പോണേ സൂം ചെയ്ത് കുടിക്കാം സൂം ചെയ്യൊന്നും വേണ്ട സൂം കുറക്കേ അപ്പുറത്തേക്കാണ് പോണേ അപ്പൊ നമ്മളിപ്പോ അത് നട്ട് കഴിഞ്ഞു ഇനിയിപ്പോ നമുക്ക് അമ്മേ ആ അവിടെയാണ് ഇനി നടന്നത് അതോടെ നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അപ്പോ ഇന്ന് നല്ല മഴയായിരുന്നു ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട് എന്നിട്ടോടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനാണ് അപ്പോൾ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക ആ ഇത് ഞങ്ങൾ നേരത്തെ നട്ടൊരു ഇതാ വൈതനങ്ങയാണ് ചെടിയാട്ടോ അത് അപ്പോൾ ഇത് ചെറുത് തൈയുണ്ട് നട്ടത് അപ്പോൾ ഇത്രയും വലുതായത് അതേപോലെ വലുതാവുന്നൊക്കെ പ്രതീക്ഷ നടന്നതാണ് വേപ്പ് ഇപ്പം രണ്ട് സ്ഥലത്ത് മൂന്ന് സ്ഥലത്ത് നടന്നിട്ടുണ്ട് വേപ്പ് ഇപ്പോൾ തൈ എവിടെ അതേക്ക ശരി എന്നാ ഓക്കെ ഗായ്സ് ഇവിടെ ഒരു കപ്പളം ഉണ്ടായിരുന്നു അതിപ്പോൾ പോയിക്കാണ് ഇലയൊക്കെ പോയി അതിൻ്റെ ഇടയിൽ ഒരു വട്ടം കയറി വന്നേക്കാണ് ഗായ്സ് ഈ കാണാനാണ് നമ്മുടെ കരിമ്പ് പിന്നെ അതേ ഇവിടെ കണ്ടോ ഇതൊക്കെ നമുക്ക് പശുവിനോട് കാണാനുള്ള തീറ്റപ്പുല്ലാണ് ഇതിനെന്നെ പേര് പറയണതെന്ന് ഞാൻ മറന്നുപോയി അതെന്നീ പറയാമായിരുന്നു
ഇവിടെ ഈ കരിമ്പൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട് ഈ ഇതുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് തന്നെ ചെയ്യേണ്ടതാണ്. പിന്നെ ഇഷ്ടം എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ബൈ ബൈ.